ഒരാൾ കൂർക്കം വലിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ വരും. ഈവൻ സ്ലീപ്പ് ഡിവോഴ്സ് വരെ കൂർക്കം വലി കാരണം കൂടി വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശരിക്കും എപ്പോഴാണ് ഈ കൂർക്കം വലി നമ്മുടെ ശരീരത്തിന് അപകടകരമാവുന്നത്? ഹായ്, ഐ എം ഡോക്ടർ ഷഹാന, കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റ് ആൻഡ് ഇന്റൻസിവിസ്റ്റ്. കൂർക്കം വലി ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അഥവാ OSA എന്ന കണ്ടീഷനിലോട്ട് എത്തുമ്പോഴാണ് അത് കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് OSAയുടെ സിംറ്റംസ് എന്ന് നോക്കാം. ഉറക്കത്തിനിടയിൽ ശ്വാസം നിലച്ചു പോകുന്ന അവസ്ഥ, കൂർക്കം വലിക്കിടയിൽ പെട്ടെന്ന് ശ്വാസം മുട്ടുന്നത് പോലെ അനുഭവപ്പെടുകയോ ഞെട്ടി എഴുന്നേൽക്കുകയോ ചെയ്യുക, അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അനുഭവപ്പെടുന്ന കഠിനമായ തലവേദന, പകൽ സമയത്ത് അമിതമായ ഉറക്കവും തളർച്ചയും. ഇത്തരത്തിലൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് വെറും ഒരു ഉറക്ക പ്രശ്നം മാത്രമല്ല. ശ്വാസതടസ്സം കാരണം രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറയുന്നത് നിങ്ങളുടെ ഹൃദയത്തെയും ശ്വാസകോശത്തെയും മോശമായി ബാധിക്കും. എന്തൊക്കെയാണ് OSAയുടെ കോംപ്ലിക്കേഷൻസ് എന്ന് നോക്കാം. ഇത് അൺകൺട്രോൾഡ് ഡയബറ്റീസിനും ഹൈ BP-ക്കും കാരണമാക്കുന്നു. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ നമുക്ക് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും വരാനുള്ള റിസ്ക് കൂട്ടുന്നു. അതുകൊണ്ട് നിങ്ങളോ നിങ്ങളുടെ പാർട്ട്ണർക്കോ ഇത്തരത്തിൽ അസാധാരണമായിട്ടുള്ള കൂർക്കം വലി ഉണ്ടെങ്കിൽ ഒരു പൾമനോളജിസ്റ്റിനെ കണ്ട് സ്ലീപ്പ് സ്റ്റഡി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ടും CPAP മെഷീനുകൾ ഉപയോഗിച്ചും ഈ അസുഖം പൂർണ്ണമായും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ യൂസ്ഫുൾ ആവുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട.